ഗുഡ് മോർണിംഗ്. ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം, ഇന്നലെ രാത്രി 10 മണിയോടുകൂടി ഇന്ത്യ ഈ വിഷയത്തിൽ ഇടപെട്ടു, ഉക്രൈൻ വിഷയത്തിൽ ഇടപെട്ടു. പുട്ടിനുമായി മോദി 25 മിനിറ്റാണ് സംസാരിച്ചത്. 25 മിനിറ്റ് സംസാരിച്ചതിന് ശേഷം രാത്രിയിൽ ആക്രമണം ഉണ്ടായില്ലെങ്കിലും ഇന്ന് പുലർച്ചെ ആക്രമണം ഉണ്ടായതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. കിവിയിൽ വീണ്ടും റഷ്യൻ സേന ആക്രമണം നടത്തിയതായി സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകൾ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. ഏതായാലും ഇതുവരെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത് 137 ഉക്രൈൻകാര്, 50 റഷ്യ പൗരന്മാർ, റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഔദ്യോഗികമായി ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഒപ്പം തന്നെ ചെർണോബ റഷ്യ പിടിച്ചെടുത്തിരിക്കുന്നു. ചെർണോ അടുത്ത നീക്കം കിവിക്ക് നേരെയാണ്. കിവി എന്നു പറയുന്നത് ഉക്രൈന്റെ തലസ്ഥാനമാണ്. കിവി പിടിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് റഷ്യയുടെ ലക്ഷ്യവും. ഏതായാലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി 25 മിനിറ്റ് സംസാരിച്ച പുടിൻ പറഞ്ഞത് ഇത് തങ്ങളുടെ പ്രാദേശിക പ്രശ്നമാണ്, പിന്തുണ നൽകണമെന്നാണ് പറഞ്ഞത്. ഏതായാലും അമേരിക്കയ്ക്കും റഷ്യക്കും പിന്തുണ നൽകിയിട്ടില്ല. ഇന്ന് സുരക്ഷാ കൗൺസിൽ യോഗം ചേരുമ്പോൾ ഇന്ത്യ എടുക്കുന്ന നിലപാട് നിഷ്പക്ഷമായ ഒരു നിലപാട് തന്നെയാണ് ഇന്ത്യ എടുക്കുന്നത്. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് റഷ്യ ഒരു ഏറ്റവും അടുത്ത പങ്കാളി മാത്രമല്ല സുഹൃത്തു കൂടിയാണ്. സ്വാതന്ത്ര്യാനന്തര കാലം തൊട്ടേ ഈ റഷ്യയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഒപ്പം തന്നെ സൈനിക തലത്തിൽ ഒരു ബന്ധം ഈ അടുത്ത കാലത്ത് തുടങ്ങിയ ഒരു രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് രണ്ടുപേരെയും കൈവിടാൻ കഴിയാത്ത ഇന്ത്യ ഇന്ന് ഒരു നിഷ്പക്ഷ നിലപാടാണ് എടുക്കുന്നത്. ഇന്നലെ മോദി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടത് തന്നെ യൂറോപ്യൻ യൂണിയനും ഉക്രൈനും അടക്കമുള്ള ലോകരാജ്യങ്ങളാണ്. അതുകൊണ്ട് ഈ യുദ്ധത്തിലെ നിർണായക പങ്ക് വഹിക്കുന്നത്, ഇല്ലെങ്കിൽ നിർണായകമായ എല്ലാ കണ്ണുകളും എത്തി നിൽക്കുന്നത് ഇന്ത്യയിലാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രിയിലാണ്. എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാകുകയാണെങ്കിൽ അത് ഇന്ത്യയിൽ നിന്നായിരിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഏതായാലും മോദി സംസാരിക്കുമെന്നുള്ള വാർത്ത ആദ്യം, അതായത് 4 ദിവസം മുമ്പേ തന്നെ റിപ്പോർട്ട് ചെയ്തത് ന്യൂസ് ഇന്ത്യ മലയാളമായിരുന്നു. ഇന്റർനാഷണൽ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾ അത് ചെയ്തിരുന്നു. ഏതായാലും അത് സത്യമായിരിക്കുന്നു. ഇന്നലെ രാത്രി 10 മണിയോടുകൂടി നരേന്ദ്രമോദി പുടിനുമായി സംസാരിച്ചിരിക്കുന്നു. 25 മിനിറ്റ് സംസാരിച്ചിരിക്കുന്നു. 12:58 യുദ്ധം അവസാനിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ നടക്കുന്നത് സൈബർ അറ്റാക്കാണ്. ഈ സൈബർ അറ്റാക്കുകൾക്ക് ഒരു പേരുണ്ട്, അതിനെ DDoS എന്നാണ് പറയുന്നത്. അതായത് സർക്കാർ സൈറ്റുകളും ബാങ്കിങ് സൈറ്റുകളിലേക്കും കൂടുതൽ റിക്വസ്റ്റുകളും മറ്റുള്ള കാര്യങ്ങളുമായി ചെന്ന് ബ്ലോക്ക് ചെയ്യുന്ന ഒരു രീതിയിലൊക്കെ സൈബർ അറ്റാക്ക് റഷ്യ ഒരു ഭാഗത്ത് നടത്തുന്നു. ഒപ്പം ചെർണോബ് ഉൾപ്പെടെ പിടിച്ചെടുത്തിരിക്കുന്നു. ഒപ്പം കിവിയിലേക്ക് നീങ്ങിയിരിക്കുന്നു. കിവി കൂടെ വീട് കഴിഞ്ഞാൽ ഉക്രൈൻ പൂർണ്ണമായി റഷ്യയുടെ അധീനതയിലേക്ക് എത്തും. ഏതായാലും നാറ്റോ സഖ്യം ഇപ്പോൾ ഉക്രൈനുമായി ഒരു യുദ്ധത്തിനില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഉക്രൈനും വേണ്ടിയിട്ട് റഷ്യയുമായി ഒരു യുദ്ധത്തിനില്ല എന്ന് അമേരിക്ക അറിയിച്ചിരിക്കുന്നു, നാറ്റോ സഖ്യം അറിയിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ഈ നാറ്റോ സഖ്യം, നാറ്റോ സേന അവരുടെ സഖ്യത്തിൽപ്പെട്ട ബാൾട്ടിക് രാജ്യങ്ങളിൽ, അതായത് ഈ ഉക്രൈനുമായി ചേർന്ന് കിടക്കുന്ന 40 രാജ്യങ്ങളുണ്ട്, ചെറിയ രാജ്യങ്ങളുണ്ട്, ആ രാജ്യങ്ങളിൽ സൈനിക വിന്യാസം കൂട്ടിയിട്ടുണ്ട്. അതിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും നാറ്റോ സഖ്യത്തിൻ്റെ നിയമം അനുസരിച്ച് സ്വാഭാവികമായും അവർക്ക് അതിൽ പങ്കെടുക്കേണ്ടതായി വരും. ഏതായാലും റഷ്യ അത്തരത്തിൽ നീങ്ങുമോ എന്നറിയത്തില്ല. കാരണം അവരുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം ഉക്രൈൻ തന്നെയായിരുന്നു. ഇതൊരു പ്രാദേശിക വിഷയമാണ് എന്ന് നരേന്ദ്രമോദിയോട് പുടിൻ പറഞ്ഞതായാണ് പുതിയതായി വരുന്ന വിവരം. ഏതായാലും യുദ്ധം ഒരുപക്ഷെ ഇന്നോ നാളെയോ ഒക്കെ അവസാനിച്ചേക്കാം. കാരണം ഉക്രൈൻ ഏതാണ്ട് കീഴടങ്ങുന്ന ഒരു മട്ടിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. യുദ്ധം ഏതാണ്ട് അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. വലിയ ചെറുത്തു നിൽപ്പൊന്നും ഉക്രൈൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല, ഇല്ലെങ്കിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും പുറത്തു വരുന്ന വിവരങ്ങൾ. ഏതായാലും ഈ റഷ്യയുടെ ആക്രമണം ഒരുപക്ഷെ ഇന്നൂടെ കൊണ്ട് അവസാനിച്ചേക്കാം. അതിന് മുൻകൈ എടുക്കുന്ന ഒരു രാജ്യം ഇന്ത്യ ആയിരിക്കും. കാരണം ലോകരാജ്യങ്ങൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ഇന്ത്യയെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം യൂറോപ്യൻ യൂണിയനും ചുമതലപ്പെടുത്തിയത് ഇന്ത്യയാണ്. ഇന്ത്യ ഇതിൽ ഇടപെടണമെന്ന് പറഞ്ഞിരുന്നു. റഷ്യയുമായി അടുത്ത സൗഹൃദം പുലർത്തുന്ന, പുടിനുമായി അടുത്ത സൗഹൃദം പുലർത്തുന്ന മോദിക്ക് മാത്രമേ ഇതിൽ ഇടപെടാൻ കഴിയൂ എന്നുള്ളതാണ് ഇപ്പോൾ ലോകം തിരിച്ചറിയുന്ന സത്യം. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. ഏതായാലും ആ സംസാരത്തിൻ്റെ ഒരു റിഫ്ലക്റ്റ് ഇന്നോ നാളെയോ ഉണ്ടാകും. ഒരുപക്ഷെ ഇന്ന് തന്നെ ഈ ആക്രമണം നിർത്താനുള്ള സാധ്യതയുണ്ട്. കാരണം റഷ്യയുടെ ഏറ്റവും വലിയ ലക്ഷ്യം അവർ നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഏതായാലും ഉക്രൈൻ നാറ്റോ സഖ്യത്തിൽ ചേരാനുള്ള സാധ്യതകൾ കുറവാണ്. കാരണം നാറ്റോ ഇല്ലെങ്കിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾ ഉക്രൈനെ ഒരു അവരുടെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിക്കാൻ എത്തിയതുമില്ല. ഏതായാലും ഉക്രൈൻ ഒരുപക്ഷെ എന്നല്ല, അവർ നാറ്റോ സഖ്യത്തിൽ ചേരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനകത്ത് ഇടപെട്ടതും ഇന്ത്യക്കാർ എന്ന നിലയിൽ നമുക്ക് അഭിമാനം പകരുന്ന ഒരു കാഴ്ചയാണ്. മുമ്പെങ്ങുമില്ലാത്ത വിധം
ലോകത്തിന് യുദ്ധം നടക്കുമ്പോൾ, ലോകത്തിലെ വൻകിട്ട രാജ്യങ്ങൾ അല്ലെങ്കിൽ വമ്പൻ ശക്തികൾ ഏറ്റുമുട്ടുമ്പോൾ അവിടെ ഒരു മീഡിയേറ്ററായി നമ്മുടെ ഇന്ത്യ എത്തുന്നു എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. ഏതായാലും യുദ്ധം ഒരുപക്ഷെ അധികം നീളില്ല, ഇന്നോ നാളെയോ അവസാനിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇന്ന് യു എൻ രക്ഷാ കൗൺസിൽ ചേരുന്നുണ്ട്. അവിടെ ഇന്ത്യയുടെ നിലപാട് നിഷ്പക്ഷമായ ഒരു നിലപാട് തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സത്യം. ഒപ്പം തന്നെ അമേരിക്ക എന്ന് പറഞ്ഞത് ഇന്ത്യയുമായി തങ്ങൾ ഈ വിവരം ചർച്ച ചെയ്തിട്ടില്ല, എന്ത് നിലപാട് അവരുടെ ഭാഗത്ത് നിന്ന് പിന്തുണ ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളത് തങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല എന്നുകൂടി പറയുമ്പോൾ ഇവിടെ യുദ്ധത്തിന്റെ സാധ്യതകൾ അവസാനിക്കും ഇന്ന് തന്നെ, അല്ലെങ്കിൽ യുദ്ധം അവസാനിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. നല്ലൊരു ശുഭദിനത്തിൽ നല്ലൊരു വാർത്ത ഈ ദിവസം തന്നെ ലഭ്യമാകട്ടെ എന്ന് നമുക്ക് കരുതാം.